അന്ന് ആ കുളത്തിൽ വിരിഞ്ഞ താമരപ്പൂക്കൾക്ക് സുഗന്ധമുണ്ടായിരുന്നോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. പുഞ്ചിരിയുടെയും സഹായത്തിന്റെയും ഇഴകളാൽ സൗഹൃദങ്ങൾ നെയ്തപ്പോൾ ആ ദുർഗന്ധം ഞങ്ങളറിയാതെ സുഗന്ധമാവുകയായിരുന്നു. മഴയുടെ നാദത്തിലെ സംഗീതവും പുൽക്കൊടികളിലെ ചാഞ്ചാട്ടത്തിലെ താളവും കണ്ടെത്താൻ അവൾ എന്നെ പഠിപ്പിച്ചു. ഇന്നും എൻ്റെ മനസ്സിൽ വിരിയുന്ന കണിക്കൊന്നകൾക്ക് അവളുടെ നിറമാണ്, അവളുടെ മണമാണ്. അതെ, കൗമാരവും യൗവനവും ഒന്നിച്ചിഴചേർന്ന ഈ ക്യാമ്പസ്. എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോകാനുള്ള കുറേ മനസ്സുകൾ ഒരു ക്ലാസ് റൂമിൽ ഒന്നായി തീർന്നു. വേനലും വർഷവും മാറി മാറി വന്നു. ഈ ക്യാമ്പസിന്റെ ചില്ലകളിൽ ഞങ്ങളും കൂടുകൂട്ടി, സ്വപ്നങ്ങൾ പങ്കുവച്ചു. സ്നേഹധനരായ അധ്യാപകർ അതിന് സാക്ഷിയായി. എന്തിനും ഒപ്പമുണ്ടായിരുന്ന സീനിയേഴ്സ്, സൗഹൃദം പങ്കിടാനെത്തിയ ജൂനിയേഴ്സ്, ഓർമ്മയുടെ താളുകളിൽ എന്നെന്നും സൂക്ഷിക്കാൻ കുറെ നല്ല നിമിഷങ്ങൾ. പ്രണയം പൂത്ത വാഗമരത്തണലുകളും പുകമൂടലുകൾ മറച്ച മതിൽക്കെട്ടുകളും അലസത തളം കെട്ടി നിന്ന ക്ലാസ് മുറികളും സ്വപ്നങ്ങൾ നെയ്ത പരീക്ഷാ ഹാളുകളും എല്ലാം ഇനി ഓർമ്മകൾ മാത്രം. ശിശിരത്തിൽ വൃക്ഷങ്ങൾ ഇലപൊഴിക്കുമ്പോൾ ഞങ്ങൾ അവസാന വർഷ വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിന്റെ പടിയിറങ്ങുകയാണ്. സൗഹൃദവും പ്രണയവും പങ്കിടാൻ ഇനിയും ബാക്കി നിൽക്കുന്ന ഈ ഇടനാഴികളെ സാക്ഷിയാക്കി ഞങ്ങളും യാത്രയാകുന്നു. അനിവാര്യമായ ഈ വിടവാങ്ങൽ ഒരിക്കൽ ഞങ്ങളെയും തേടിയെത്തുമെന്ന് എന്തേ ഓർത്തില്ല. ഓർക്കാഞ്ഞതാണോ? ഓർക്കാൻ സ്വയം മറന്നു തന്നെയല്ല. എൻ്റെ സ്വപ്നങ്ങളും എല്ലാം ഇനി ഓർമ്മകൾ മാത്രം. ഈ ഓർമ്മകൾക്കിടയിലും നിറമെഴികളോടെ മാത്രം ഓർത്തെടുക്കാൻ ഒരു മുഖം. വിടരും മുൻപേ കൊഴിഞ്ഞുപോയ സൗഹൃദം, അതേകിയ മുറിവുകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല. സ്നേഹത്തിന്റെ കടങ്ങൾ മാത്രം ബാക്കിയാക്കി പടിയിറങ്ങുമ്പോൾ ഓർമ്മയുടെ ഭൂപടത്തിൽ എനിക്ക് നിന്നെ അധികം തിരയേണ്ടി വരുന്നു. കാരണം എൻ്റെ ഓർമ്മകൾ അധികവും നീ തന്നതല്ലേ, എൻ്റെ കനവുകൾ അധികവും നീ പകർന്നതല്ലേ.